Hi guys, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവാം മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് ജാബ്ര എലീറ്റ് 2 ഇതിനെ നമ്മൾ ഡിഫറെൻറ്റ് സിനാരിയോസിൽ യൂസ് ചെയ്ത് നോക്കും ഇതിൻ്റെ മൈക്രോഫോണിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ് അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് സംസാരിക്കാം ഇത് ആർക്ക് വേണ്ടിയിട്ടാണെന്ന്. ആദ്യം ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ടെസ്റ്റിൽ ഈ വീഡിയോയിൽ കേൾക്കുന്ന എല്ലാ സൗണ്ട് ഈ മൈക്രോഫോൺ ഈ ഇയർഫോണിൻ്റെ മൈക്രോഫോണിൽ നിന്നാണ്. എന്നാൽ ഇതല്ലെങ്കിൽ ഇതായിരിക്കും ഇന്ന് ഒരു മൈക്രോഫോണിലായിരിക്കും നിങ്ങൾക്ക് സൗണ്ട് കിട്ടുന്നത്. ഇതിൻ്റെ മൈക്രോഫോണിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നാൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ ഇപ്പം ഈ സിനാരിയോയിൽ ഫോൺ കോൾ സിനാരിയോയിൽ ജാബ്രയുടെ റൈറ്റ് സൈഡിൻ്റെ മൈക്കാണ് യൂസ് ആവുന്നത്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നുണ്ട്. വിൻഡ് സൗണ്ട് ഒത്തിരി വലിയ പ്രോബ്ലം ഉണ്ട്. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത് ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് പക്ഷേ ഓപ്പൺ ഫേസ് ഹെൽമെറ്റ് യൂസ് ചെയ്യുമ്പോൾ. ഈ സിനാരിയോയിൽ വിൻഡ് ഹിറ്റ് ചെയ്യുന്നില്ല, കാരണം ഈ ഹെൽമെറ്റ് നമ്മളുടെ ഇയർഫോണിനെ കവർ ചെയ്യുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാം. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അത്ര കൂടുതലുണ്ട്. ഇപ്പം ഈ സിനാരിയോയിൽ നമ്മളുടെ ഹെൽമെറ്റ് ക്ലോസ്ഡ് ആണ്. ക്ലോസ് ആകുമ്പം എക്കോ ക്രിയേറ്റ് ആവും. എക്കോ ചിലപ്പോൾ ഒക്കെ ഒത്തിരി പ്രോബ്ലം ഉണ്ടാക്കും, എസ്പെഷ്യലി നോയ്സ് ക്യാൻസലിങ് ഇയർഫോൺസിൽ. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച നല്ലപോലെ കേൾക്കാൻ പറ്റുന്നു. ഇപ്പം ഈ ഒച്ച നല്ലപോലെ കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഒത്തിരി ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുമ്മാ നിങ്ങളുടെ വോല്യൂം കുറയ്ക്കാം. നിങ്ങളുടെ സംസാരിക്കുന്ന വോല്യൂം കുറച്ചാൽ ഇതിൻ്റെ എക്കോ അത്ര വരില്ല. ഇപ്പം ഞാൻ സ്ലോ വോല്യൂമിലും സംസാരിക്കാം. ഇപ്പം എൻ്റെ എക്കോ ഹോപ്പ്ഫുള്ളി കുറഞ്ഞു കാണും. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ വെള്ളത്തിൻ്റെ അടുത്താണെങ്കിൽ ഇവിടെ 70 വാട്ടർ കൗണ്ടൻസ് ഉണ്ട്. ഞാൻ സീസൺസ് മോളിൻ്റെ വെളിയിലാണ്. ഇവിടെ ഒത്തിരി വെള്ളത്തിൻ്റെ ഒച്ചയുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത് നിങ്ങൾ ട്രാഫിക് സിറ്റുവേഷനിലാണെങ്കിൽ. ഇപ്പം ഞാൻ സീസൺസ് മോളിൻ്റെ വെളിയിലാണ്. ഇവിടെ ട്രാഫിക് ജാം ഒക്കെ ആയിട്ടുണ്ട്. ഒത്തിരി ഹോം സൗണ്ട് ഉണ്ട്. പിന്നെ സീസൺസ് മോളിൽ എന്തോ പ്രോഗ്രാം ആവുന്നുണ്ട്. അത് ലൗഡ് സ്പീക്കറിൽ ഒത്തിരി ഒച്ചയുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഫുഡ് മോളിലാണെങ്കിൽ ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പം ഒത്തിരി സൗണ്ട് ഉണ്ട്, ഒത്തിരി മെഷീൻ്റെ സൗണ്ട്, ഒത്തിരി ടി വി ഒക്കെ ഓടുന്നുണ്ട്, മാച്ചൊക്കെ ഓടുന്നുണ്ട്, അതിൻ്റെ സൗണ്ട്, പിന്നെ മ്യൂസിക് ഒക്കെ ഓടുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾക്ക് സംസാരിക്കാം എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്ന്. ഹെൽമെറ്റ് സിനാരിയോയിൽ ഇതിൻ്റെ ഹെൽമെറ്റിൻ്റെ അകത്ത് ഉണ്ടായിരുന്നപ്പം ഇത് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അത്ര എടുത്തില്ല, പക്ഷേ എൻ്റെ വോല്യൂം ഒത്തിരി ലോ ആയിരുന്നു. ഹെൽമെറ്റ് ക്ലോസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര വോല്യൂം ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ ഇത് അത്ര ദൂരെ വോല്യൂം അത്ര പിടിക്കുന്നില്ല. ഈവൻ നമ്മളുടെ മോൾ സിറ്റുവേഷനിലും ഇത് ഒത്തിരി വോല്യൂം ഇതിൻ്റെ എനിക്ക് ലോ ആയെന്ന് തോന്നി. വിതൗട്ട് ഹെൽമെറ്റ് കാറ്റിടിക്കുമ്പം കുറച്ചൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു, പക്ഷേ നോർമൽ നോയ്സ് ക്യാൻസലിങ് ഇയർഫോൺസിൻ്റെ കൂടെ കമ്പയർ ചെയ്താൽ അത്ര ഡിസ്റ്റർബൻസ് ഇല്ലായിരുന്നു. അത് കാരണം ഇത് എബവ് ആവറേജ് ഇയർഫോണാണ് അങ്ങനത്തെ സിനാരിയോന് വേണ്ടി. എനിക്ക് പ്രോബ്ലം വന്നത് ട്രാഫിക് സിനാരിയോയിലായിരുന്നു. ഒത്തിരി ഒച്ച ഉണ്ടായിരുന്നു, അവിടെ ട്രാഫിക്കിൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു. സ്പെഷ്യലി ഹോണിൻ്റെ സൗണ്ട് ഒത്തിരി ലൗഡായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതല്ലെങ്കിൽ ബാക്കിയൊരു പ്രോബ്ലം ഇല്ല. ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒത്തിരി നല്ലതാണ്, ബേസ് ഒത്തിരി നല്ലതാണ്. ഇത് ഒരു സോഫ്റ്റ്വെയർ കിട്ടും. ആ സോഫ്റ്റ്വെയർ ആൻഡ്രോയിഡ് അല്ലെങ്കിൽ iOS എന്തെങ്കിലും ഇട്ടിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഇക്വലൈസർ ചെയ്യാം. പിന്നെ കസ്റ്റം ഇക്വലൈസറും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ആ ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ നോയ്സ് ക്യാൻസലിങ് അങ്ങനത്തെ ഒന്നുമില്ല. ഇതിൻ്റെ നോയ്സ് ഐസൊലേഷൻ ഒത്തിരി നല്ലതാണ്. ഇതിട്ടിട്ട് നിങ്ങൾ വെളിയിൽ പോകുമ്പം നിങ്ങൾക്ക് നോയ്സ് ക്യാൻസലേഷൻ്റെ ആവശ്യമേ ഇല്ല. ഇത് നോയ്സ് ഐസൊലേഷൻ, ഇത് അകത്ത് പോയി നല്ല സീലുണ്ടാക്കും. നിങ്ങൾക്ക് വെളിയിലത്തെ ഒന്നും കേൾക്കാൻ പറ്റില്ല. പക്ഷേ
അങ്ങനത്തെ സിനാരിയോ ആണെങ്കിൽ ചുമ്മാ സൈക്ലിംഗ് ചെയ്യുമ്പം വാക്കിംഗ് ചെയ്യുമ്പം ഇതിട്ട് പാട്ടില്ലാതെയും നിങ്ങൾ പോകുമ്പം ഒത്തിരി നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേൾക്കാൻ പറ്റില്ല. അത് കാരണം വെളിയിൽ പോകുമ്പം കുറച്ച് സൂക്ഷിക്കണം. ഇതിൻ്റെ പാട്ടൊക്കെ ഇട്ടാൽ നിങ്ങൾക്ക് വെളിയിലത്തെ ഒന്നും കേൾക്കാൻ പറ്റില്ല. ഞാനിത് ജിമ്മിലും യൂസ് ചെയ്തിട്ടുണ്ട്. ജിമ്മിൻ്റെ ലൗഡ് സൗണ്ടും വലിയ ബേസ് ഉള്ള അതിൻ്റെയും ഒരു സൗണ്ട് എനിക്ക് കിട്ടിയില്ല. ജബ്രാൻ്റെ ഈ ടെക്നോളജി, ഈ ചെവിൻ്റെ അകത്ത് പോയി ഇങ്ങനെ സീൽ ചെയ്യുന്ന ടെക്നോളജി ഞാൻ ഒത്തിരി ടൈം ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അവിടെ ആ ടെക്നോളജി ഒത്തിരി നല്ലതാണ്. ഇപ്പം നിങ്ങൾക്ക് സ്വയം ഡിസൈഡ് ചെയ്യാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലതാണോ. നിങ്ങൾ സിനാരിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണോ അല്ലയോ എന്ന്. ഇപ്പം ഈ സെയിം വീഡിയോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ എൻ്റെ അടുത്ത് വേറെ 2 ചാനലുണ്ട്. അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. എന്നാൽ അത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.